എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പകൽ സമയത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വ്ലോഗാണ്. ഇന്നത്തെ കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, മഴയൊന്നുമില്ല, ചെറിയ വെയിലും തണുപ്പുണ്ടെങ്കിലും ചെറിയ വെയിലുണ്ട്. അപ്പം ഞാനും ആളും കൂടി വിചാരിച്ചു എന്നാൽ പുറത്തേക്ക് നടക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പൂന് ചെറിയ ജലദോഷമുണ്ട്, അതുകൊണ്ട് അപ്പവും അമ്മച്ചിയും ഞങ്ങളുടെ കൂടെ നടക്കാൻ വന്നില്ല. ഞാനും ആളും കൂടി അപ്പം അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഗ്രൗണ്ടിലേക്കാണ് കേട്ടോ നടക്കാൻ പോയത്. അപ്പോൾ ഇതാണ് ഗ്രൗണ്ട്. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ തണുപ്പ് ഉണ്ടെങ്കിലും ഇപ്പോൾ ഓട്ടം സീസണാണ്. അപ്പോൾ ഇലകളൊക്കെ കൊഴിഞ്ഞ് മരത്തിൻ്റെ മിക്ക മരങ്ങളുടെ ഇലകളൊക്കെ കൊഴിഞ്ഞു. കായ്കളുണ്ട് കേട്ടോ, ഇതേപോലെ ഒത്തിരി നല്ല കളർഫുള്ളായിട്ടുള്ള ഈ റെഡാണ് കൂടുതലും കാണുന്ന കായ്കൾക്ക്. ഇങ്ങനെ ഒത്തിരി കായ്കളുണ്ട് എല്ലാ മരത്തുമേയും. അപ്പോൾ ഇതൊക്കെ കണ്ടിങ്ങനെ നടക്കുവാണ് മാളു. അപ്പോൾ ഞങ്ങളിങ്ങനെ മാളുക്കും അപ്പൂനും ആണെങ്കിൽ അകത്തിരുന്നുള്ള കളികളെക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ നടക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയപ്പോൾ കണ്ടതാണ് ഈ കാഴ്ചകളൊക്കെ. അപ്പം അങ്ങനെ കുറച്ച് നേരം ഈ ഗ്രൗണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് കുറച്ച് നേരമൊക്കെ കളിച്ച് ഇല പറിക്കുകയും ഈ കായ്കളൊക്കെ പറിച്ചെടുത്തും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് സമയം മാള് ഓടി നടന്ന് കളിച്ചു. അതിന് ചെറുതായിട്ട് തണുപ്പ് പതുക്കെ വന്നു തുടങ്ങിയപ്പോൾ ഒന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നടക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും മാളുവിന് ഭയങ്കര ക്ഷീണമാണെന്ന് പറഞ്ഞ് കുറച്ച് നേരം ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് ഇരുന്നു ഞങ്ങളിവിടെ. അപ്പോൾ അങ്ങനെ നടത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഞങ്ങൾക്ക് കപ്പ മേടിച്ചായിരുന്നു. കപ്പ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കസാവ എന്ന് പറയും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്നാൽ അത് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി ഞാൻ അമ്മച്ചിയും കൂടി. അപ്പോൾ കപ്പ നന്നാക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് ഞാൻ അമ്മച്ചിയും കൂടി അങ്ങനെ അങ്ങോട്ട് ഇരുന്നു. എന്തിനും ചെന്ന് കയറുന്ന ഒരു പ്രായം 20-ാം വയസ്സിൽ. 20 വയസ്സെന്ന് പറഞ്ഞാൽ വലിയ അറിവും കഴിവൊന്നും ഇല്ല, പിന്നെ കായിക ഗൗരവം ഇല്ലാത്ത ഒരു പ്രായമാണ് 20. മുറി 30 പകുതിക്കായി. ഒരു മുറിക്ക് നിൽക്കാനുള്ള ഒരു തന്റെടവും കാര്യങ്ങളൊക്കെ ആയി എന്നർത്ഥം. പിന്നെ 40 വയസ്സാകുമ്പോഴേക്കും ജീവിതത്തിലെ ഒരുവിധ കാര്യങ്ങളൊക്കെ അറിവാകും. സത്യോടാനും കാരണന്മാര് പഴഞ്ചൊല്ല് പതില്ല എന്ന് പറയുന്ന പോലത്തെ. അപ്പം അങ്ങനെ കപ്പ നന്നാക്കി കഴുകി വാരി അടുപ്പത്തേക്ക് വെച്ചു. ചുമ്മാ ഇങ്ങനെ പുഴുങ്ങി കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ ഒരു ചമ്മന്തി ഇങ്ങനെ ചുമ്മാ മുളക് പൊട്ടിച്ച് അതും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. പ്ലീസ് ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ് അവർ ചാനൽ. അപ്പം അങ്ങനെ കപ്പ റെഡിയായി. കപ്പ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് അവർക്ക് കുറച്ച് ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും കളിയും ബഹളമൊക്കെ ആയിട്ട് അങ്ങനെ ഓടിച്ചാടി നടന്നുകൊണ്ടിരുന്നു അതിൽ കൂടെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ് അവർ വീഡിയോ. ബൈ ബൈ.